ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു മീറ്റർ കൺസോളിലൂടെ എല്ലാം ഓണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ABSന്റെ ഒരു ചിഹ്നം ഇവിടെ ഓണായി കിടക്കുന്നുണ്ട്. ഇത് എപ്പോഴാണ് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സിഗ്നൽ 5 km/h മേലേക്ക് ആവണ സമയത്ത്, അല്ലെങ്കിൽ 5 കിലോമീറ്ററെങ്കിലും എത്തുന്ന സമയത്താണ് ആ ഒരു ഇൻഡിക്കേഷൻ പോകുള്ളൂ. അത് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ABS സിസ്റ്റത്തിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു തകരാറ് സംഭവിച്ചിട്ടുണ്ടാവാം. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ABSന്റെ ഇൻഡിക്കേഷൻ വന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും ഈ ഒരു നമ്മുടെ ഈ ഒരു ABSന് കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചോദിക്കും ABS ഇങ്ങനെ കംപ്ലൈൻറ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ സാധാ ബ്രേക്ക് പിടിച്ചാൽ നിൽക്കില്ലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ ABS വർക്കിംഗ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ കൂടെ നമ്മുടെ സാധാ രീതിയിലും ബ്രേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഇടുമ്പോൾ അപ്ലൈ ആവും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിൽ ഇടാം. അപ്പോൾ എല്ലാവർക്കും